Hi friends, Autodesk Revit Architecture Beginners Guide in the video like Elarka Sagatam. In the video, we will discuss the topic in the callout, that is the drafting view. Then, first, callout is the design, that is the 2D, that is the sectional elevation. This is the portion, which is the portion highlighted in the drawing sheet, and the cardinal, the method is the callout. Okay, that is the portion. This window is a portion of the portion. You highlight this. That is the use of the callout. Next, we have a drafting view. Drafting view is another name. Draft view. That is, you have this option. I am saying this portion. That is highlighted. You have a design that is a portion. That is the same portion. Now, we have a callout. That is the same link. We will talk about the plan view. The difference is rectangle use an angle in rectangle shape like him call out another. Other last sketch an angle and history varichuka. Upon our shape, we call out it. Then the Magnoka, first year rectangle select you. Rectangle selected the first point, then mouse pointer matite, the second point in Yangutu. Upon the either number call out. Okay, for right side in a kana, meaning a floor plan I did in English, another call out of plinth level in the Banamanditan. Double click here, but the Namala Varicha chicken, other than the call out at the end, a Pagamatham highlighted the one tender. Okay, next year we end the number pendulum and Kiver Pagam, the Epagam, Epagan call out at the upon Yan the either two, upon the number rectangle letter, upon a sketch two, sketch juicy do, upon number drawing pile on the letter, but in Kay the one juicy, and I have a line through select you, then Ebidin in American. And then any stroll shape, near the rectangle on angle, Yanipum. Line tool choose it, varikana. Okay, and the close it, then tick it. Upon the hour shape, one it and call out. And the bit on the call out of 2 of PL number. Adli click it, the A shape, I number varicha shape, call out on the tender. If the bit on use chain in the joy cellar, number pump sheet like a number drawing it, number in submit it. അപ്പം അവിടെ ഏതെങ്കിലും നമ്മുടെ ഒരു ബിൽഡിംഗിന്റെ പോർഷൻ അത് സെക്ഷൻ ആവാം അല്ലെങ്കിൽ പ്ലാൻ ആവാം ഇത് ഞാൻ സെക്ഷൻ ഓപ്പൺ ചെയ്തു ഓക്കെ സെക്ഷൻ ആവാം പ്ലാൻ ആവാം അവിടെ നമ്മുടെ ബിൽഡിംഗിന്റെ ഏതെങ്കിലും ഒരു പോർഷൻ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണമെങ്കിലാണ് കോൾ ഔട്ട് ഓപ്ഷൻ യൂസ് ചെയ്യുന്നത് മെയിൻലി ഓക്കെ അപ്പോൾ ഞാൻ ദേ നമ്മുടെ സെക്ഷൻ എടുത്തു സെക്ഷൻ എടുത്തിട്ട് ഞാൻ ഇപ്പം ദേ പ്ലാൻ വ്യൂല ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സെക്ഷൻ എടുത്തിട്ടുണ്ട് അപ്പോൾ ആ സെക്ഷൻ ഓപ്പൺ ആക്കി ഞാൻ വീണ്ടും കോൾ ഔട്ട് എടുക്കുകയാണ് റെക്ടാംഗിൾ എടുത്തു ദേ ഈ ഭാഗം ഓക്കെ കോളൗട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം നമ്മൾ നേരത്തെ ഫ്ലോർ പ്ലാനിൽ ചെയ്തപ്പം ഇവിടെയായിരുന്നു നമ്മുടെ കോളൗട്ട് വന്നത് പക്ഷേ നമ്മൾ സെക്ഷൻ ചെയ്യുമ്പോൾ അതായത് ഞാൻ ഇപ്പോൾ സെക്ഷനെ കൊടുത്തിരിക്കുന്നത് അവിടെ ദേ കോളൗട്ട് ഓഫ് സെക്ഷൻ നമ്പർ വന്നിട്ടുണ്ട് അവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഭാഗത്തെ അതായത് നമ്മുടെ എലിവേഷനിലുള്ള സെക്ഷൻ സോറി കോളൗട്ട് കിട്ടും ഓക്കെ അപ്പോൾ ഇങ്ങനെയാണ് കോളൗട്ട് യൂസ് ചെയ്യുന്നത് നമുക്കിത് എഡിറ്റ് ചെയ്യാൻ പറ്റും അതായത് ഇതിൻ്റെ ഡയമെൻഷനൊക്കെ ചേഞ്ച് ചെയ്യാം ജസ്റ്റ് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക ഇതിൻ്റെ ഈ ബ്ലോ ഡോട്ടഡ് ലൈനിൽ ഡ്രാഗ് ചെയ്താൽ അതിൻ്റെ സൈസൊക്കെ ഡിഫറൻസ് വരും അതുപോലെ തന്നെ ദേ ഈ ഡോട്ടിലെ ഇത് യൂസ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാം അതായത് ഈ ഇതില്ല ഈ സർക്കിൾ അതിൻ്റെ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാം ഓക്കെ നെക്സ്റ്റ് ഇതിൽ നിന്ന് ഡബിൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അത് മോഡിഫൈ ചെയ്യാൻ പറ്റും ഇത് എഡിറ്റ് ചെയ്ത് കളയുക എന്നിട്ട് വേറെ ഏതെങ്കിലും ഷേപ്പ് വരച്ചു കൊടുക്കാം ഇക്കൊടുത്താൽ മതി അപ്പം ദേ ആ ഷേപ്പിൽ നമ്മുടെ കോളൗട്ട് വരും അടുത്തെന്ന് പറയുന്നത് ഡ്രാഫ്റ്റിംഗ് വ്യൂ ആണ് അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പം ഈ ഒരു പോർഷൻ കോളൗട്ട് ചെയ്തിട്ടില്ലേ അതിൻ്റെ വ്യൂ ആണിത് ഓക്കെ പക്ഷേ നമ്മൾ ഡ്രാഫ്റ്റിംഗ് വ്യൂ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ കോളൗട്ട് ക്ലിക്ക് ചെയ്താൽ വേറൊരു വ്യൂവിലേക്ക് ചെല്ലാൻ പറ്റും നമുക്ക് സെപ്പറേറ്റ് വരച്ച് കൊടുക്കാൻ പറ്റും അതിനാണ് ഡ്രാഫ്റ്റിംഗ് വ്യൂ യൂസ് ചെയ്യുന്നത് എങ്ങനെ നമുക്ക് ഡ്രാഫ്റ്റിംഗ് വ്യൂ വരയ്ക്കാൻ നോക്കാം ഫസ്റ്റ് എനിക്ക് ഇതാണ് കോളൗട്ട് ചെയ്യേണ്ടത് ഓക്കെ ഇത് ഞാൻ കോളൗട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വ്യൂവിലേക്കാണ് പോകുന്നത് പക്ഷേ ഈ ഒരു വ്യൂ അല്ല ഞാൻ സെപ്പറേറ്റ് വരച്ചതോ കേരളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടോ ആയിട്ടുള്ള വ്യൂവിലേക്ക് എനിക്ക് പോകണം അതിനുവേണ്ടിയാണ് നമ്മൾ ഡ്രാഫ്റ്റിംഗ് വ്യൂ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് ഞാൻ പ്രിന്റ് വ്യൂ വന്നു ഇതെ ഡിലീറ്റ് ചെയ്യണം ഓക്കെ ഡിലീറ്റ് ചെയ്തു നെക്സ്റ്റ് നമുക്ക് ഡ്രാഫ്റ്റിംഗ് വ്യൂ ഓപ്പൺ ചെയ്യാം അതിനായി നിങ്ങളുടെ വ്യൂ പാനൽ ചെല്ലുക അവിടെ നിന്ന് ഡ്രാഫ്റ്റിംഗ് വ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പോപ്പ് ബോക്സ് വരും അവിടെ നിന്ന് ഇതുവരെയാണ് കോളൗട്ട് എടുക്കുന്നത്
അപ്പൊ വിൻഡോ എന്ന് കൊടുത്തു. വിൻഡോ എന്ന് കൊടുത്തു, ദെൻ സ്കെയിൽ ചൂസ് ചെയ്തു, ഒരു 1:10 തന്നെ സെലക്ട് ചെയ്തു, ദെൻ ഓക്കെ കൊടുത്തു. ഇതാണ് നമ്മുടെ ഡ്രാഫ്റ്റിംഗ് വ്യൂ, ഇവിടെയാണ് നമ്മൾ വരയ്ക്കുന്നത്. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കാണാം, അതായത് നമ്മൾ പ്രൊജക്ടർ ഓഫീസിൽ കാണാം. ഡ്രാഫ്റ്റിംഗ് വ്യൂ ഡീറ്റെയിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ദേ വിൻഡോ എന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, വിൻഡോ ആണ് ഇപ്പം ഓപ്പൺ ആയിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ സെപ്പറേറ്റ് നമുക്ക് വരച്ചു കൊടുക്കാം നമ്മുടെ ഡീറ്റെയിൽ. ഞാൻ അനോട്ടേറ്റിൽ വന്നു, ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഇതിലേത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് വരയ്ക്കാം. ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തു, ദെൻ ഡീറ്റെയിൽ വരയ്ക്കുകയാണ്. നമ്മുടെ ആ വിൻഡോയുടെ വിൻഡോ അല്ലേ നമുക്കിപ്പം കോൾ ഔട്ട് ചെയ്യേണ്ടത്. അപ്പം ഞാൻ വിൻഡോയുടെ ഡീറ്റെയിൽ വരയ്ക്കുകയാണ്. ഓക്കെ, ഇത് വിൻഡോയുടെ ഡീറ്റെയിൽ ഒന്ന് വിചാരിക്കുക, ഞാൻ ഇപ്പോൾ വരച്ചിട്ടുണ്ട്. ദെൻ ഇതിനെ നമുക്ക് കോൾ ഔട്ട് ചെയ്യാം. ഞാൻ മോഡിഫൈ ക്ലിക്ക് ചെയ്തു, ദെൻ നമ്മുടെ പ്ലാൻ വ്യൂ വന്നു. പ്ലാൻ വ്യൂ വന്നിട്ട് എനിക്കിത് ഈ വിൻഡോയുടെയാണ് കോൾ ഔട്ട് വേണ്ടത്. അതായത് നമ്മളിപ്പോൾ വരച്ചതിലേക്കാണ് പോകേണ്ടത്. നമ്മളിപ്പം എന്താ വ്യൂവിൽ വന്നു, കോൾ ഔട്ട് റെക്റ്റാങ്കിൾ സെലക്ട് ചെയ്ത് ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഇത് വരച്ചതല്ല, റെവിറ്റ് തന്നെ ക്രിയേറ്റ് ചെയ്ത കോൾ ഔട്ടിലേക്കാണ് പോകുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് നമ്മൾ ഇത് വരച്ച ഈ കോൾ ഔട്ടിലേക്കാണ് പോകേണ്ടത്. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ പ്ലാൻ വ്യൂവിൽ വന്നു, ഞാൻ ഇതങ്ങ് ഡിലീറ്റ് ചെയ്യാണ്. ഞാൻ വ്യൂവിൽ വന്നു, കോൾ ഔട്ട് സെലക്ട് ചെയ്തു, ദെൻ നമ്മൾ നേരിട്ട് അങ്ങ് വരയ്ക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനല്ല, ഇവിടെ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, റെഫറൻസ് അതർ വ്യൂസ് എന്ന് പറഞ്ഞു. ഞാൻ അത് ക്ലിക്ക് ചെയ്യുമ്പം നമുക്കിവിടെ ഒരു ഓപ്ഷൻ വരും, ജസ്റ്റ് നമ്മൾ നേരത്തെ വരച്ച വ്യൂ ഏതാണോ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ദേ ഡ്രാഫ്റ്റിംഗ് വ്യൂ വിൻഡോ നമ്മൾ നേരത്തെ വരച്ചതാണ്, ഞാൻ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് കോൾ ഔട്ട് ദേ വരയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ നേരെ നമ്മൾ നേരത്തെ വരച്ച വ്യൂവിലേക്ക് പോകും. അല്ലാതെ എന്താ നമ്മളിപ്പോൾ റെവിറ്റ് തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഈ സെക്ഷനിലോട്ട് പോകത്തില്ല. പുതിയ വേർഷനിലൊക്കെ ഈ റെഫറൻസ് ടു അതർ വ്യൂ എന്ന് പറയുന്നത് ഇതായിട്ടല്ല, ദേ ഈ ക്രിയേറ്റിന് റൈറ്റ് സൈഡിലായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം ഇവിടെ ഇല്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട, ഈ റൈറ്റ് സൈഡിൽ തന്നെ കാണും. അപ്പം ഇതാണ് ഡ്രാഫ്റ്റിംഗ് വ്യൂവിനെയും കോൾ ഔട്ടിനെയും കുറിച്ച് പറയാനുള്ളത്. ഇനി എന്തല്ല, നമുക്കിപ്പോൾ ക്യാഡ് ഡ്രോയിങ്ങും ഈ ഡീറ്റെയിൽ ഇല്ല ഡ്രാഫ്റ്റിംഗ് വ്യൂ ഇവിടേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. അത് എന്താണെന്ന് വെച്ചാൽ, ഇൻസെർട്ടിൽ ചെല്ലുക, ഇവിടെ ഇമ്പോർട്ട് ക്യാഡ് ഇല്ലേ, അതായത് നമുക്കിപ്പോൾ ഒരു സെക്ഷൻ വരച്ച് വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു ഡീറ്റെയിൽ വരച്ച് വെച്ചിട്ടുണ്ട്, അത് ക്യാഡിൽ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഏത് ഫയലാണോ നിങ്ങളുടെ കയ്യിലുള്ളത്, ഏതെങ്കിലും ഒരു ക്യാഡ് ഫയൽ കാണും. സ്റ്റെയർ ഡ്രോയിങ് ഉണ്ട്, ഞാൻ അത് സെലക്ട് ചെയ്തു. ഇതാണ് നമ്മുടെ ആ സെക്ഷൻ. ഓക്കെ എന്ന് വിചാരിക്കുക, ഇതാ ഞാൻ ഡിലീറ്റ് ചെയ്യട്ടെ. ഇത് വന്നിരിക്കുക നമ്മുടെ ആ സെക്ഷൻ. ഞാനിപ്പോൾ ദേ പ്ലാൻ വ്യൂവിൽ വന്നു, ഞാൻ ദേ ഈ പ്ലാൻ ഈ കോൾ ഔട്ട് ഓപ്പൺ ചെയ്യുമ്പം വരുന്നത് ദേ ഈ ക്യാഡ് ഡ്രോയിങ് ആണ്. ഓക്കെ, അപ്പം നമുക്ക് ക്യാഡിൽ നിന്നും ഫയൽ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. അപ്പം ഇത്രയേ ഉള്ളൂ നമുക്ക് കോൾ ഔട്ടിനെ കുറിച്ചും അതുപോലെ തന്നെ ഡ്രാഫ്റ്റിംഗ് വ്യൂവിനെ കുറിച്ചും പറയാൻ. അപ്പം എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.